നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതൊന്നും ഒരുവിധം ആയിട്ട് നമുക്ക് ക്രീം ഇട്ട് കൊടുക്കാം. നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് കേട്ടോ ഇതിൽ യൂസ് ചെയ്യണത്. നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ഒന്നുകൂടി ഒന്ന് മെൽറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി ഒരു അര കപ്പ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൻ്റെ ഫിയോണോ ക്രീം എടുത്തിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഇത് നമ്മളൊരു ട്രഫിൾ രീതിയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഒരു ഹാഫ് കെ ജിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഗനാഷ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റികൾ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചോക്ലേറ്റ് ഒരു വിധം നല്ലോണം ഒന്ന് ഉരുകിയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഉരുക്കി കിട്ടാനുണ്ട്. ഇതിൽ കുറച്ചൊന്നും ഇരിപ്പുണ്ട്. അതും കൂടി ഒന്ന് മെൽറ്റായിട്ട് നമുക്ക് ഇരിക്കാം. നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് മെൽറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം നമ്മുടെ ചോക്ലേറ്റ്. നമുക്കിത് കുറച്ച് നേരം ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അപ്പോൾ ഒരിത്തിരി ടൈറ്റാകും. അതായിരിക്കും നമ്മുടെ കറക്റ്റ് പരിവ ചോക്ലേറ്റ്. നമ്മൾ ഞാനിവിടെ ഒരു അര കിലോത്തിൻ്റെ കേക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനൊരു മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്യണം ഒരു കേക്ക്. നമുക്ക് ഇതിനൊരു മൂന്ന് ലെയറായിട്ട് നമുക്കിപ്പോൾ കട്ട് ചെയ്യണം. ഞാൻ ഒരു കപ്പ് ഈ കാണുന്ന വിവോന്റെ ക്രീമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് വിവോന്റെ ക്രീം. ഇനി നമുക്ക് ഈ ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ക്രീം കിട്ടും. ഇനി നമുക്ക് നമ്മുടെ സ്പഞ്ചിലേക്ക് നമുക്ക് ക്രീം ഇട്ട് ഇനി സെറ്റ് ചെയ്യണത് നമുക്ക് കാണാം. നമ്മുടെ സ്പഞ്ച് നമ്മൾ വെറ്റാക്കിയിരിക്കുന്നത് നമ്മുടെ ഷുഗർ സിറപ്പ് വെച്ചിട്ടല്ലേ. അപ്പോൾ അതിലേക്ക് എന്താ പറയുക, നമ്മുടെ കേക്ക് ശരിക്കും വരുന്നത് മാംഗോ ഫ്ലേവറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷുഗർ സിറപ്പിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ദാ ഈ മലാസിൻ്റെ ഒരു മാംഗോ ക്രഷാണ് ഞാൻ യൂസ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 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 സ്പൂൺ ദാ ഈ ഒരു സ്പൂൺ ഞാനിതിലേക്ക് ക്രഷ് ഒഴിക്കാൻ പോവാണ്. ഈ ഒരു സ്പൂൺ ഞാൻ ക്രഷ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും മാത്രം ഇത് ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്കിനി സ്പഞ്ച് സെറ്റ് ചെയ്യണേല് നോക്കാം. ഞാൻ നമ്മുടെ ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു എൻഡ് ഞാൻ ഈ ഒരു ഇത്രയും ഒരു വട്ടത്തിൽ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബോർഡിലേക്ക് ആദ്യം ജസ്റ്റ് കുറച്ച് ക്രീം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി അതിൻ്റെ സ്പഞ്ച് വെച്ച് കൊടുക്കാം. നമ്മൾ മൂന്ന് ലെയറായിട്ടാണ് നമ്മുടെ സ്പഞ്ച് കട്ട് ചെയ്തത്. അതെല്ലാവരും കണ്ടതല്ലേ. അപ്പോൾ ഇതിൽ നമ്മൾ ഇതായിരിക്കും നമ്മുടെ കേക്കിൻ്റെ ഫസ്റ്റത്തെ പോർഷൻ വരുന്നത്. ഇതായിരിക്കും നമ്മുടെ ബേസ് ആയിട്ട് നമ്മൾ വെക്കാൻ പോകുന്ന പോർഷൻ. അപ്പോൾ ഇത് നമുക്കിനി ഇത് നമുക്ക് എടുക്കാം. നമുക്ക് താഴെ നമ്മുടെ പോർഷൻ നമുക്ക് നമ്മളിത് വെച്ചു കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്തു വെച്ച് നമ്മുടെ ഷുഗർ സിറപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ലെയറിൽ നമ്മൾ നമ്മുടെ ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്കിന് കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ഇതാ ഈ മിൽക്ക് മെയ്ഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഞാൻ കുറച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടോ എല്ലായിടത്തേക്കും കിട്ടാൻ വേണ്ടിയിട്ട്. കുറച്ചുകൂടി നല്ല റിച്ച് ആവും നമ്മുടെ കേക്ക് നമ്മൾ ചെയ്യുമ്പോൾ. ഇത്രയും സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക്
നമ്മുടെ ക്രീം നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലോണം അതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ക്രഷ് ഇതിൻ്റെ മുകളിൽ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം, മാംഗോ ഫ്ലേവർ കുറച്ചുകൂടി കൂടുതൽ കിട്ടാനായിട്ട്. ഞാൻ കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് മാംഗോ ക്രഷ്. ഇതേപോലെ ഒരു സ്പൂൺ തന്നെയാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്പഞ്ചിന് നമുക്ക് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ഞാൻ നമ്മുടെ ഷുഗർ സിറപ്പിൽ ഈ മാംഗോ ക്രഷ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. ഇപ്പം നമുക്ക് ലെയറിൽ നമുക്ക് കുറച്ചുകൂടി ഫ്ലേവർ ഒന്നുകൂടി കൂടുതൽ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ക്രഷ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ലെയർ വെച്ച് കൊടുക്കുക അതിലേക്ക്. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഷുഗർ സിറപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിത് ഞാനത് ഒന്നുകൂടി ഒന്ന് പെർഫെക്റ്റ് ആക്കാൻ പോവുകയാണ്. അപ്പൊ അതിന് മുന്നേ ഞാൻ ഒരു നമുക്ക് അധികം വലിയ യൂസ് ഇല്ലാത്ത ഒരു ഇതേപോലത്തെ ടൈപ്പ് ഒരു കാർഡ് എടുക്കുകയായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അല്ലെങ്കിൽ ഒന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു ATM കാർഡ് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ATM കാർഡ് ആണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് വെച്ച് ഞാനിപ്പോൾ ഇതിൻ്റെ സൈഡ് ഫുൾ ഒന്നുകൂടി ഒന്ന് ഷാർപ്പ് എഡ്ജ് ചെയ്യാൻ പോവാ കേട്ടോ. നമ്മളിപ്പോൾ ഫുൾ ഷാർപ്പ് എഡ്ജ് ചെയ്ത് എല്ലാം റെഡി ആക്കിയിട്ടുണ്ട് നമ്മുടെ കേക്ക്. ഇതിൻ്റെ സൈഡിൽ ഉണ്ടായിരുന്ന കുറച്ച് എന്താ പറയുക, കേക്കിൻ്റെ ക്രീമിൻ്റെ ചെറിയ ചെറിയ പോർഷൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒരു തുണി വെച്ചിട്ട് തന്നെ ഞാനത് കളഞ്ഞിട്ടുണ്ട്. നമുക്ക് ടിഷ്യൂ അവൈലബിൾ ആണെങ്കിൽ ടിഷ്യൂ വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ടർക്കിയോ എന്തെങ്കിലും അങ്ങനത്തെ ടൈപ്പ് എന്തെങ്കിലും തുണിയെ വെച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു ഏരിയ ഫുൾ നല്ലോണം ഒന്ന് തുടച്ചു കൊടുക്കാം, ഫുൾ ക്ലീൻ ആയി കിട്ടും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാൻ ഇനി അതിലേക്ക് നമ്മുടെ നേരത്തെ ചെയ്തു വെച്ചിരുന്ന നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷെ നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്.
ഇത് ഒലിച്ച് ഇറങ്ങിയത് ഞാൻ വേറൊരു പാത്രത്തിന്റെ മുകളിലാണ് ഇത് വെച്ചത്. അപ്പോ ഇത് ഫുൾ ഇറങ്ങി തീർന്നതിന് ശേഷമാണ് ഞാൻ ഇത് നമ്മുടെ കേക്ക് എടുത്ത് മാറ്റിയത്. എന്നിട്ട് ഇതിന്റെ സൈഡ് ഫുൾ ഞാൻ ക്ലീൻ ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലിനി നമ്മള് വെബ് ചെയ്യാൻ പോവാണ്. സ്പൈഡർമാൻ കേക്കാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ ഇതിന്റെ മുകളിൽ നമ്മളിനി വെബ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതിനൊരു സെന്റർ പോർഷൻ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ, ഇതാ നമ്മുടെ കേക്ക് കട്ട് ചെയ്ത, നമ്മുടെ സ്പഞ്ച് കട്ട് ചെയ്ത നമ്മുടെ നൈഫ് ഉണ്ട്. ആ നൈഫ് വെച്ച് പതുക്കെ അതിന്റെ കറക്റ്റ് സെന്ററിൽ വെച്ച് ഞാനൊന്ന് പതുക്കെ കൊടുക്കണം. ഒരുപാട് അമർത്തരുത്, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് ആ ഒരു സെന്റർ പോർഷൻ കിട്ടാൻ വേണ്ടി മാത്രം കേട്ടോ. നമ്മുടെ ഈ അര കിലോത്തിന്റെ വാനില സ്പഞ്ച് എന്തോരം മെഷർമെൻസിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. അതുകൂടാതെ ഞാൻ വാനില സ്പഞ്ച് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ വേറെ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ നോക്കി വാനില സ്പഞ്ച് ചെയ്താൽ മതി. അരക്കിലോത്തിൻ്റെ ആവുമ്പോൾ അരക്കിലോത്തിൻ്റെ ടിൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് അത്രയും നല്ല ഹൈറ്റിൽ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും ആ വീഡിയോ നോക്കി ചെയ്യുകയാണെങ്കിൽ പെർഫെക്റ്റായിട്ട് നമുക്ക് വാനില സ്പഞ്ച് ചെയ്യാം. ഇതാണ് നമ്മുടെ മെയിൻ സ്പൈഡർമാൻ. നമ്മൾ സെൻറ്റർ പോർഷനിൽ നമ്മുടെ കേക്കിൽ വെക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് സ്പൈഡർമാൻ ആണത്. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ സെൻറ്റർ പോർഷനിൽ നമ്മുടെ വെബെല്ലാം റെഡി ആയല്ലോ. ഇപ്പോൾ നമുക്ക് നമ്മുടെ കേക്കിൻ്റെ സെൻറ്റർ പോർഷൻ നമുക്ക് ഇത് വെച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ താരത്തെ നമ്മളിത് ഇവിടെ ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. നമ്മളൊരു ബ്രോയ്ക്ക് വേണ്ടി ചെയ്യണതാണ്. അപ്പൊ അതുകൊണ്ട് കട്ട് ചെയ്ത് നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ എന്താ പറയാ സ്പൈഡർമാൻ കേക്ക് കുറച്ചുകൂടി വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാം. സാധനം നമ്മൾ കണ്ടിട്ടുള്ളത് റെഡ് ചെയ്തേക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നമുക്ക് ബ്ലാക്കിൽ ഇങ്ങനെ പരീക്ഷ നോക്കാം. അപ്പൊ എല്ലാവരും ഇതേപോലെ സ്പൈഡർമാൻ വീട്ടില് എന്താ പറയാ സ്പൈഡർമാൻ കേക്ക് വീട്ടില് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോ എന്താണ്, ഞങ്ങൾ വേറെ കൂടുതലൊന്നും പറയുന്നില്ല. ഞങ്ങളുടെ ഈ ചാനൽ വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. തൊട്ട് താഴെ ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്, അതും ക്ലിക്ക് ചെയ്യുക. പിന്നെ ഞങ്ങൾ അത് മാത്രമല്ല, ഷെയറും ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പൊ ഞങ്ങൾ വീഡിയോ അതെ വീണ്ടും വരുന്നവരേക്കും ബൈ.